ഹായ് ജോഹുഡ്, ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞ ആവശ്യമില്ല. അപ്പൊ എല്ലാവരും 18 വയസ്സിൽ താഴെയുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞ ശേഷം വീഡിയോ കാണുക. ആ കൊച്ചു വീഡിയോ എടുക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഈ കോഴി ഇത് എന്ത് ചെയ്യട്ടാ ഇതിനെ ഇങ്ങനെ തെറി പറയുന്നേ? പാവം കോഴി, അതെന്ത് ചെയ്യട്ടാണോ? ഞാനും കുഴിമന്തി ഒക്കെ കഴിക്കുന്നതോ, ഒന്നുമില്ലല്ലോ എന്റെ സംഘാണവൻ. അതിന് ഇങ്ങനെയൊക്കെ പറയാവോ? തെറി പറയുന്നതിനെ പറ്റി ഒരു അഭിപ്രായം പറയാം. അതായത് തെറി പറയുന്നൊരു നല്ല പ്രവർത്തന തെറി പറയുന്നവർ ചീത്തവരുമല്ല. 16 തന്തകി എനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണം അവനോടൊന്ന് പറഞ്ഞേക്കണം. അതായത് തെറി പറയുന്നത് ഇത്തിരി മോശമാണെങ്കിലും തെറി പറയുന്ന എല്ലാവരും മോശമാണ് എന്നല്ല കേട്ടോ. തെറികൾ ആർക്കും പറയാം. തെറികൾ പലതരത്തിലുണ്ട്. അതായത് പാപ്പാ പി പി പൂപ്പു വഴി തുടങ്ങി കാക്കാ കിക്കി കുക്കുവിൽ അവസാനിക്കുന്ന പലതരം വെറൈറ്റി തെറികളുണ്ട്. ദേഷ്യം വരുമ്പോഴാണ് പൊതുവെ എല്ലാരും തെറി പറയുന്നത്. സ്നേഹത്തോട് തെറി പറയുന്ന ആൾക്കാരുണ്ട്. കേസ് ഒന്നും ഞാൻ പോലീസ് ചോദ്യം ചെയ്യുന്നു ഭയക്കുന്നു. തെറികൾ പലതരത്തിലുണ്ട്. ഒന്നും രണ്ടും അല്ല, കുറെയുണ്ട്. പല സൈസിൽ പല രീതിയിൽ പെടക്കുന്നത് എന്റെ കയ്യിൽ. ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ 6 അടി 1.5 ഇഞ്ചിൽ സവാരി ഗിരിഗിരി നടത്തും. അല്ലെങ്കിൽ ഒരു ദിവസം കാക്കും, പിന്നെ നമ്പ്യാര് വിവരം അറിയും. മനസ്സിലെന്താണെന്ന് പറയാതെ തന്നെ എനിക്കറിയാം. ഇനി നിന്ന് വേലായുധൻ കരയുന്നത് എല്ലാവരും കാണും. സാറിന് എന്നെ നീന്തി തോപ്പിക്കോ? പാട്ടു പാടാനറിയാതെ. അതായത് തെറികൾ പല സ്റ്റൈലിലുണ്ട്. മൺചട്ടിപ്പൂവ്, പഞ്ചവർണ്ണ പട്ടി, തൃക്കാവടി മയില്, കൊടുങ്ങല്ലൂർ കുയില്. ചില ആൾക്കാർ പല ഭംഗിയിൽ അത് പറയും. സാർ കടുപ്പിക്കും, ഞാൻ മിണ്ടാതിരിക്കാന്നാണ്. അങ്ങനെ പല പല രീതികളിലാണ് അതിന്റെ ഒരു പോക്ക് പോകുന്നത്. പല ചെറിയ മഹാന്മാർ മുതൽ വലിയ മഹാന്മാർ വരെ തെറി പറയുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഉപ്പും പുളിയൊക്കെ ചേർക്കത്തില്ലേ, അതുപോലെയൊക്കെ തന്നെ പറയുമ്പോ ആവശ്യത്തിന് മാത്രം പറയുക. അപ്പോ ബാക്കിയാണ് പ്രത്യേകിച്ച് മയിൽ എന്ന് പറയുന്ന ഒരു വിഭാഗം കേരളത്തില് എന്താ പറയാ, ഒരു സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. നമ്മൾ ദേഷ്യം വരുമ്പോ നമ്മൾ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരു വികാരമാണ് ഇത്രയും. ഞാൻ വിളിക്കണ ദൈവം ജീവനുള്ള ദൈവമാണെങ്കിൽ നീ കരയുന്ന നിനക്ക് നീ അനുഭവിച്ചു. You want?
ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കൊച്ചുകുട്ടികൾ വരെ കണ്ടോ, ഇതാണ് അവസ്ഥ. കുഞ്ഞുകുട്ടികൾ വരെ നിങ്ങളെ ആരെയും വിശുദ്ധനാക്കാനോ വിശുദ്ധയാക്കാനോ ഒന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാണുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം ബോധവും കൂടെ ഉണ്ടെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ വിളിക്കണ ദൈവം ജീവനുള്ള ദൈവമാണെങ്കിൽ ഒരു അമ്പലത്തില് ദേവീനെ പ്രീതിപ്പെടുത്താനായിട്ട് തെറിപ്പാട്ട്, ആ അമ്പലത്തിലെ മെയിൻ സംഭവമാണ് തെറിപ്പാട്ട്. അതായത് തെറി വെച്ചാണ് പാട്ട്. അതൊക്കെ നിങ്ങളൊന്ന് യൂട്യൂബിലൊന്ന് നോക്കണം കേട്ടോ. തെറിപ്പാട്ട് ഭയങ്കര രസമാണത്. ഉറങ്ങിക്കിടക്കുന്ന ദേവീനെ എന്തോ ഉണർത്താൻ വേണ്ടിയാണ് തെറിപ്പാട്ട് പാടുന്നത് എന്നാണ് ഓരോരോ ആചാരങ്ങൾ. അപ്പോ തെറി പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മോശക്കാരൊന്നും ആവുന്നില്ല. പബ്ലിക്കായിട്ടൊക്കെ ഇങ്ങനെ പറയാതിരിക്കുക. ഒരു ചെറിയ കഥ പറയാം. ഒരു ശിഷ്യൻ അദ്ദേഹത്തിന്റെ ഗുരുവിനോട് ചെന്ന് ചോദിച്ചു, ഗുരു എന്തുകൊണ്ടാണ് നമ്മൾ ദേഷ്യം വരുമ്പോൾ ഒച്ചത്തിൽ സംസാരിക്കുന്നത്? അപ്പോൾ ആ ഗുരു ആ ശിഷ്യനോട് ചോദിച്ചു, എപ്പോഴെല്ലാമാണ് നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കുന്നത്? അപ്പോൾ ആ ശിഷ്യൻ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, സാധാരണ അകലെ നിൽക്കുന്ന ഒരു വ്യക്തി നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി കേൾക്കാൻ വേണ്ടിയാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്. അതേ സെയിം സംഭവം തന്നെയാണ് ഇവിടെ. ദേഷ്യം വരുമ്പോഴേക്കും അവരെത്ര അടുത്താണെങ്കിലും ഉള്ളുകൊണ്ട് അവർ വളരെ അകലത്തിലാണ്. ഹൃദയങ്ങൾ തമ്മിൽ അകന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എന്തുവാണ് അപ്പൊ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. തെറി പറയുന്നത് അപ്പോൾ നല്ലതോ ചീത്തയോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യൂ. ഞാൻ പോകുന്നു, പക്ഷെ ഈ നാക്ക് കൊണ്ട് തന്നെ കാർത്തികയായ മോനെ എന്ന് വിളിച്ച് കരയുന്ന ഒരു ദിവസം വരും, അത് ഒഴിവാക്കാൻ ചിന്തിക്കേ. Hey, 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 hey
ഓക്കേ ബൈ. മോനെ ആ പച്ചട്ടിയില് അരി വറക്കരുത്.